हाई स्टूडेंट्स इन स्वागत दिस क्लास फॉर कैलकटा यूनिवर्सिटी बी ए सोशियोलॉजी सेकंड सेमेस्टर स्टूडेंट्स ओके अब नमक इन क्लास इन या आधुनिक इंडिया चरित्रम पेपर सैनिक सहाय व्यवस्था है चुनाव टॉपिक अब नमुक पेटा क्लास मनसा प्रश्न जस्ट पर क्लास फस्ट आई प्रभु इंडिया कंपनी गवर्नर जनरल अधिकारमेटू आई प्रभु इंडिया कंपनी गवर्नर जनरल अधिकारमेटू प्रवर्तन उद्देश्य इंडिया कंपनी मेधावत् कूड़ल प्रदेश व्यापिपे पर आरूटी एट इंडिया कंपनी गवर्नर जनरल अधिकारमे व्यक्ति नमें वेल्लसी प्रभु आरूटी इंडिया कंपनी गवर्नर जनरल अधिकारमे व्यक्ति वेल्लसी प्रभु प्रवर्तन प्रधान उद्देश्य मेधावित्व कूड़ल प्रदेश व्यापिपी अदर्तन उद्देश्यम इंडिया कंपनी मेधावित्व कूड़ल प्रदेश व्यापिपी अदर लक्ष्य ओके इद्हे वेल्लसी वरवोड़ कूड़ी कंपनी भरण समीपन आवस्थ ते अमुमारी इद्देहम तिगच्चुम ओरु साम्राज्यवादी आयिरुन्नु अप्पो इद्देहत्तिन्टे लक्ष्यम अस्थानपरमायि ओरु साम्राज्यवादी आयिरुन्न इद्देहत्तिन्टे लक्ष्यम एन्न पറയുന്നത് നമ്മുടെ ഈ ഒരു ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മൊത്തത്തിൽ ഒന്നിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ സാമ്രാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ സാമ്രാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അതിനുവേണ്ടിട്ട് മാത്രമല്ല അതിനുവേണ്ടിട്ട് അദ്ദേഹം ഒരുപാട് പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട് അപ്പോൾ അടുത്ത നോക്കാം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യ വികസനത്തിന് വേണ്ടി വെല്ലസി മൂന്ന് വ്യത്യസ്തമായ രീതികൾ പറയുന്നുണ്ട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യ വികസനത്തിന് വേണ്ടിയിട്ട് വെല്ലസി പ്രഭു മൂന്ന് വ്യത്യസ്തമായ രീതി പറയുന്നുണ്ട് പറയണ്ടക്കാണ് നോക്കാം ഒന്നാമത്തേത് ഇന്ത്യൻ പ്രദേശങ്ങൾ നേരിട്ട് ആക്രമിച്ച് കീഴടക്കുക ഒന്നാമത്തെ പോയിന്റ് ആണ് ദെൻ രണ്ടാമത്തെ പോയിന്റ് നേരത്തെ തന്നെ കമ്പനിയുടെ മേധാവിത്വം അംഗീകരിച്ച പ്രദേശങ്ങൾ കമ്പനി പ്രദേശങ്ങളോട് കൂട്ടിച്ചേർക്കുക നേരത്തെ തന്നെ കമ്പനിയുടെ മേധാവിത്വം അംഗീകരിച്ച പ്രദേശങ്ങളോട് കമ്പനി പ്രദേശങ്ങളോട് കൂട്ടിച്ചേർക്കുക ദെൻ മൂന്നാമത്തെ പോയിന്റ് सहाय व्यवस्था मूंत सहाय व्यवस्था मूं रीति ऐसी प्रधानपेट मूंते सहाय व्यवस्था सहाय व्यवस्था ओके अब इंडिया ब्रिटीश आधिपत्य विकसन वेट मूं व्यतस्त रीति वेल्लसी प्रभु इवे नमु पर मूं पॉइंट अल ऐसी प्रधानपेट सहाय व्यवस्था दें पर नमें इंड्य नाटराजन्मर तमिल परस्पर कलह सदर्भ सहाय व्यवस्था अब नमें इंड्य नाटराजन्मर परस्पर कलहचको आंदर्भ सहाय व्यवस्था पर नोक नाटुराजाकन्मारुडे आक्रमण भीषणी नाटुराजे संरक्षा कंपनी तैयाराण लड़ि और मटुराजाकन्मारुडे आक्रमण भीषणी नाटुराजे संरक्षा कंपनी तैयाराण लड़िवाल पद्धति सैनिक सहाय व्यवस्था ओके कंपनी सहाय व्यवस्था अंगीक
കമ്പനിയുടെ സഹായ വ്യവസ്ഥ അംഗീകരിക്കുന്ന നാട്ടുരാജ്യങ്ങൾക്ക് പുറത്തുനിന്നും കമ്പനിയുടെ സഹായ വ്യവസ്ഥ അംഗീകരിക്കുന്ന നാട്ടുരാജ്യങ്ങൾക്ക് പുറത്തുനിന്നും ഉണ്ടാവാൻ ഇടയുള്ള ആക്രമണങ്ങളിൽ നിന്നും കമ്പനി സൈന്യം സംരക്ഷിക്കുമെന്ന് സംരക്ഷണം നൽകുമെന്ന് വെല്ലസി പ്രഭു വാഗ്ദാനം ചെയ്തു. ഈ ഒരു സഹായ വ്യവസ്ഥ പ്രഖ്യാപിച്ച അതേ വർഷം തന്നെ അതിൽ അംഗമായ വ്യക്തിയാണ് നമ്മുടെ ഹൈദരാബാദ് നൈസാം എന്ന് പറഞ്ഞത്. ഈ ഒരു സഹായ വ്യവസ്ഥ അംഗീകരിച്ച അതേ വർഷം തന്നെ അതിൽ അംഗമായ വ്യക്തിയാണ് ഹൈദരാബാദ് നൈസാം എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനി സൈന്യത്തെ സ്വന്തം തലസ്ഥാന നഗരിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു വൻ തുക തന്നെ കമ്പനിക്ക് നൽകിയിരുന്നു. തന്റെ കമ്പനി സൈന്യത്തെ തന്റെ തലസ്ഥാന നഗരിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വൻ തുക കമ്പനിക്ക് കൈമാറിയിരുന്നു. ഹൈദരാബാദ് നൈസാം എന്ത് ചെയ്തു? ഈ ഒരു കമ്പനിക്ക് ഒരു വൻ തുക നൽകിയെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ഒരു നൈസാം ഇങ്ങനെ ഒരു തുക നൽകുന്നത് കണ്ടപ്പോ ഈ ഒരു ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തു? നൈസാം ഇങ്ങനെ ഒരു വൻ തുകയാണ് കമ്പനിക്ക് നൽകിയത്. അപ്പോ ഇതേ തുടർന്ന് കമ്പനി എന്ത് ചെയ്തു? തുക അടിക്കടി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അത്രയും തുക നൽകാനാവാതെ നൈസാം എന്ത് ചെയ്തു? തന്റെ അധീനതയിലുള്ള തന്റെ കുറച്ച് പ്രദേശങ്ങള് കമ്പനിക്ക് നൽകാൻ നിർബന്ധിതനായി. ഈ ഒരു അവസ്ഥ കൊണ്ട് കാരണം അദ്ദേഹം തലസ്ഥാന നഗരിയിൽ തന്നെ കമ്പനി സൈന്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഒരു വൻ തുക കമ്പനിക്ക് കൈമാറിയത്. പക്ഷേ ഈ ഒരു ഹൈദരാബാദ് നൈസാം ഇങ്ങനെ കൈമാറിയതിനെ തുടർന്നിട്ട് ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തു? അവരുടെ എന്താ പറയാ, അടിക്കടി അവരുടെ ആ ഒരു തുക വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോ ഇത്രയും തുക നൽകാൻ നൈസാമിന് കഴിയാത്തത് കൊണ്ട് അദ്ദേഹം തന്റെ അധീനതയുള്ള തന്റെ പക്കലുള്ള പ്രദേശങ്ങള് ഈ കമ്പനിക്ക് നൽകാൻ നിർബന്ധിതനായി എന്നാണ് പറയുന്നത്. 1801 അവധിലെ നവാബായിരുന്നു നമ്മുടെ സഹായ വ്യവസ്ഥ സ്വീകരിച്ച രണ്ടാമത്തെ നാട്ടുരാജാവ് എന്ന് പറയുന്നത്. അപ്പൊ സഹായ വ്യവസ്ഥ പ്രഖ്യാപിച്ചതിൽ അതേ വർഷം തന്നെ അതിൽ അംഗമായിരുന്ന ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാബാദ് നൈസാം ആണെന്ന് പറഞ്ഞു. അപ്പോ രണ്ടാമതായിട്ട് 1801 രണ്ടാമതായി ഈ സഹായ വ്യവസ്ഥ സ്വീകരിച്ച നാട്ടുരാജാവാണ് അവധിലെ നവാബായിരുന്നു ആ വ്യക്തി. സ്വീകരിച്ച വ്യക്തി എന്ന് പറയുന്നത് അവധിലെ നവാബായിരുന്നു. തുടർന്ന് മൈസൂര്, മറാത്തെ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ ഭരണാധികാരികളും ഈ സഹായ വ്യവസ്ഥയിലെ അംഗങ്ങളായി മാറി എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാബാദ് നൈസാം ആണ്. രണ്ടാമതായിട്ട് സഹായ വ്യവസ്ഥ സ്വീകരിച്ച നാട്ടുരാജാവ് എന്ന് പറയുന്നത് നമ്മുടെ അവധിലെ നവാബാണ്. അങ്ങനെ തിരുവിതാംകൂർ, കൊച്ചി, മറാത്തെ, മൈസൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഭരണാധികാരികളെല്ലാം തന്നെ ഈ ഒരു സഹായ വ്യവസ്ഥ സ്വീകരിച്ചിട്ടുണ്ട് പിന്നീട് എന്നാണ് പറയുന്നത്. അതോടുകൂടി എന്താണ് ഉണ്ടായത്? ഈ നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് അത് ദോഷമാണ് വരുത്തിയത്. എന്ത് ദോഷമാണ് വരുത്തിയത്? ഈ നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് അവരുടെ ഒരു സ്വാതന്ത്ര്യം നഷ്ടമായി. എന്താണ് സ്വാതന്ത്ര്യം നഷ്ടമായി? ഇതോടുകൂടി നെക്സ്റ്റ് നോക്കുക. കമ്പനിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ സഹായ വ്യവസ്ഥ നിരാകരിച്ച ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. കമ്പനിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ സഹായ വ്യവസ്ഥ നിരാകരിച്ച ഭരണാധികാരിയായിരുന്നു ആര്? നമ്മുടെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. അപ്പൊ സഹായ വ്യവസ്ഥ സ്വീകരിച്ച ആരൊക്കെയാണ്? ഒന്നാമത്തെ ആദ്യമായി സഹായ വ്യവസ്ഥ സ്വീകരിച്ചത് നമ്മുടെ ഹൈദരാബാദ് നൈസാം ആണ്. രണ്ടാമതായിട്ട് സഹായ വ്യവസ്ഥ സ്വീകരിച്ചത് നമ്മുടെ അവധിലെ നവാബാണ്. പിന്നീട് മൈസൂർ, അതുപോലെ തന്നെ തിരുവിതാംകൂർ, കൊച്ചി, മറാത്തെ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഭരണാധികാരികളും സഹായ വ്യവസ്ഥ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട് കമ്പനി. അപ്പോ ഇങ്ങനെ കമ്പനിയുടെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങാതെ നമ്മുടെ സഹായ വ്യവസ്ഥ നിരാകരിച്ച വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് 1797 ടിപ്പു സുൽത്താനുമായിട്ട് കമ്പനി സൈന്യം ഏറ്റുമുട്ടിയിട്ട് യുദ്ധം നടത്തിയിട്ട് അദ്ദേഹത്തെ വധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. കമ്പനിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ സഹായ വ്യവസ്ഥ നിരാകരിച്ച ഈ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ യുദ്ധം നടത്തി 1797 വധിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണശേഷം, ടിപ്പു സുൽത്താന്റെ മരണശേഷം വെല്ലസി പ്രഭു എന്ത് ചെയ്തു? മൈസൂർ രണ്ടായി വിഭജിക്കുകയാണ് ചെയ്തത്. വിഭജിച്ച് എന്ത് ചെയ്തു? ആ ഒരു ഭാഗം നമ്മുടെ കമ്പനിയും ഹൈദരാബാദ് നൈസാം വിഭജിച്ചെടുക്കുകയും ചെയ്തു. മാത്രമല്ല ഒരു ഭാഗം മൈസൂരിലെ രാജകുടുംബാംഗങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്.
ഓക്കേ സ്റ്റുഡന്റ്സ് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വെല്ലസിയുടെ സൈനിക സഹായ വ്യവസ്ഥയിൽ പറയുന്നത് അപ്പോൾ എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് പറയണം ഓക്കെ അപ്പോൾ നമുക്ക് ഇത് ഈ ഇതൊരു ചെറിയ ടോപ്പിക്കാണ് അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി വേറെ അധികം പറയാനൊന്നുമില്ല ഇതിൻ്റെ മെയിൻ പോയിന്റ്സൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഈ ഒരു മൂന്ന് പോയിന്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഹായ വ്യവസ്ഥ എന്ന് പറയുന്നതാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ ഈ ഒരു വെല്ലസി പ്രഭുവിൻ്റെ സൈനിക സഹായ വ്യവസ്ഥയിൽ പറയാനുള്ളത് മെയിനായിട്ടും 1898 നമ്മുടെ വെല്ലസി പ്രഭു ഇന്ത്യയിലെ കമ്പനി ഗവർണർ ജനറലായി അധികാരമേറ്റു എന്ന് പറയുന്നുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ കമ്പനിയുടെ മേധാവിത്വം പല പ്രദേശങ്ങളിലേക്കും ഒട്ടനവധി പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി നമ്മുടെ ഈ ഒരു കമ്പനി അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി കമ്പനി ഭരണത്തിലും സമീപനത്തിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥയിൽ തന്നെ അടിമുടിയാകെ മാറി എന്ന് പറയുന്നുണ്ട് അദ്ദേഹം തികച്ചും ഒരു രാജപക്ഷവാദി ആയിരുന്നു ഓക്കെ പിന്നെ അദ്ദേഹം നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യ വികസനത്തിന് വേണ്ടിയിട്ട് മൂന്ന് രീതികൾ പറയുന്നുണ്ട് അത് മൂന്ന് നമ്മൾ പറഞ്ഞു അതിൽ പ്രധാനപ്പെട്ടതാണ് സഹായ വ്യവസ്ഥ എന്ന് പറഞ്ഞു ദെൻ ഓക്കെ പിന്നീട് നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഒരു സഹായ വ്യവസ്ഥ സ്വീകരിച്ച ആദ്യത്തെ അംഗം എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാബാദ് നൈസാമാണ് രണ്ടാമതായി സ്വീകരിച്ച നാട്ടുരാജാവ് എന്ന് പറയുന്നത് നമ്മുടെ അവധിലെ നവാബ് ആയിരുന്നു പിന്നീട് മൈസൂർ അതുപോലെ തന്നെ കൊച്ചി തിരുവിതാംകൂർ മറാത്തെ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ഭരണാധികാരികളും ഈ ഒരു ഇതിൽ ഈ ഒരു അംഗമായി എന്ന് പറയുന്നുണ്ട് പിന്നീട് കമ്പനിയുടെ നിർബന്ധത്തിന് വഴങ്ങാതെ ഈ ഒരു സഹായ വ്യവസ്ഥ നിരാകരിച്ച വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞു അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഭരണശേഷം മൈസൂർ രണ്ട് ഭാഗമായി വിഭജിച്ചു എന്നും പറയുന്നുണ്ട് ഹൈദരാബാദ് നൈസാമും വെല്ലസി പ്രഭു കമ്പനിയും അത് പങ്കിട്ടെടുത്തു എന്ന് പറയുന്നുണ്ട് ഒരു ഭാഗം നമ്മുടെ മൈസൂർ രാജകുടുംബാംഗങ്ങൾക്ക് വിട്ടുകൊടുത്തു എന്നും പറയുന്നുണ്ട് അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സഹായ വ്യവസ്ഥയിൽ പറയുന്നത് ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ വന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു സഹായ വ്യവസ്ഥ അവതരിപ്പിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു പിന്നീട് മാത്രമല്ല പിന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥയിൽ അംഗങ്ങളായ നാട്ടുരാജ്യങ്ങൾക്ക് അവരുടെ സ്വാതന്ത്ര്യം മുഴുവനും നഷ്ടമായിട്ടുണ്ട് സൈനിക വ്യവസ്ഥയിൽ അംഗങ്ങളായ നാട്ടുരാജ്യങ്ങൾക്ക് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടമായി എന്ന് പറഞ്ഞു മാത്രമല്ല നാട്ടുരാജ്യങ്ങളിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട സൈനികർ എന്തു ചെയ്തു ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒരു ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് ഈ പിരിച്ചുവിട്ട ജോലി നഷ്ടപ്പെട്ട വ്യക്തികൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പ്രധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി യഥാർത്ഥ ഭരണം നഷ്ടപ്പെട്ട് കമ്പനിയുടെ നാട്ടുരാജ്യ ഭരണാധികാരികളായി മാറിയ വ്യക്തികൾ എന്ത് ചെയ്തു നമ്മുടെ ജനങ്ങളുടെ ക്ഷേമങ്ങളെക്കുറിച്ചൊന്നും വലിയ താല്പര്യം കാണിച്ചില്ല അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല മാത്രമല്ല നല്ല ഭരണാധികാരികൾ എന്ന് പേരെടുത്ത ഒരുപാട് നാട്ടുരാജാക്കന്മാർ എന്ത് ചെയ്തു അവരുടെ സ്വത്തും തന്നെ നഷ്ടമായി കാരണം ഈ ഒരു ഭരണം നഷ്ടപ്പെട്ട് കമ്പനിയുടെ ആശ്രിതരായി മാറിയവർ ജനങ്ങളുടെ ക്ഷേമം അറിയുന്നതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല പക്ഷേ നല്ല നാട്ടുരാജാക്കന്മാരെന്ന് പേര് കിട്ടിയ നല്ല ഭരണാധികാരികളാണ് എന്ന് പേര് കിട്ടിയ നാട്ടുരാജാക്കന്മാരൊക്കെ എന്ത് ചെയ്തു അവരുടെയൊക്കെ സ്വത്ത് നഷ്ടപ്പെട്ടു പോയി ഈ ഒരു കാരണം കൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് മാത്രമല്ല വെല്ലസിയുടെ ഈ ഒരു സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കമ്പനിയെ നമ്മുടെ ഇന്ത്യയിലെ ഒരു പരമോന്നത ശക്തിയാക്കി മാറ്റി എന്നിവിടെ പറയുന്നുണ്ട് ഈ വെല്ലസിയുടെ ഈ ഒരു സഹായ വ്യവസ്ഥ നമ്മുടെ ഇംഗ്ലീഷ് കമ്പനിയെ നമ്മുടെ ഇന്ത്യയിലെ ഒരു പരമോന്നത ശക്തിയാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചു എന്ന് ആണ് പറയുന്നത് അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നമ്മളെ സാമ്രാജ്യത്വ രൂപീകരണത്തിന്റെ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നമ്മളെ സാമ്രാജ്യ രൂപീകരണ പ്രക്രിയയായ നമ്മുടെ സാമ്രാജ്യ രൂപീകരണ പ്രക്രിയയിലെ സമർത്ഥമായ കുതന്ത്രം അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് സാമ്രാജ്യ രൂപീകരണ പ്രക്രിയയിലെ സമർത്ഥമായ കുതന്ത്രമായിരുന്നു
ഈയൊരു സൈനിക സഹായ വ്യവസ്ഥ എന്നാണ് പറയുന്നത് എനിക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കുക ഓക്കേ ഓക്കേ താങ്ക് യു